ഗ്യാസ് അസിഡിറ്റി പ്രശ്നങ്ങൾ പ്രായഭേദമില്ലാതെ പലരെയും അലട്ടുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. അമിതമായി ഭക്ഷണം കഴിക്കുകയോ അസമയത്ത് ഭക്ഷണം കഴിക്കുകയോ സമയാസമയത്ത് കഴിക്കാതിരിക്കുകയോ ചെയ്യുന്നതാണ് അസിഡിറ്റിയുടെ ഏറ്റവും സാധാരണ കാരണങ്ങൾ. ഇതിന് പരിഹാരമായി പലരും അന്റാസിഡുകളെ ആശ്രയിക്കുന്നതാണ് പൊതുവെയുള്ള സ്വഭാവം. ഇത് നല്ലതല്ല. സ്ഥിരമാക്കിയാൽ പിന്നെ ശീലമാകും. ഏത് മരുന്നുകൾക്കുമുള്ള പാർശ്വഫലങ്ങൾ ഇതിനുമുണ്ട്. ഗ്ലാസ് പരിഹാരമായി നമുക്ക് ചെയ്യാവുന്ന സിമ്പിൾ വഴികൾ പലതുമുണ്ട്. ഇതിൽ വീട്ടുവൈദ്യങ്ങളും പെടുന്നു. ഗ്യാസ് പ്രശ്നത്തിന് വീട്ടിൽ തന്നെ പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കും. ഇതിനായിട്ടുള്ള ഒരു വഴി ഒരു തോർത്ത് കൊണ്ടാണ്. നാം ദേഹം തുടക്കാൻ ഉപയോഗിക്കുന്ന തോർത്തോ ഇതല്ലെങ്കിൽ ഒരു കോട്ടൺ തുണിയോ മതിയാകും. തോർത്തിൻ്റെ അത്ര വലിപ്പമുള്ള ഒരു തുണി വേണം. ഇത് ചെയ്യേണ്ടത് കാലാവസ്ഥ അനുസരിച്ചാണ്. ചിലർക്ക് തണുപ്പ് കാലത്തായിരിക്കും ഗ്യാസ് ശല്യം. മറ്റു ചിലർക്കാകട്ടെ ചൂട് കാലത്തും. തണുപ്പ് കാലമെങ്കിൽ അല്പം ചൂടുള്ള വെള്ളത്തിൽ തോർത്തോ തുണിയോ മുക്കിപ്പിഴിഞ്ഞ് വയറിന് ചുറ്റും കെട്ടുക. നഗ്നമായ വയറിലായിരിക്കും ഇതുപോലെ ചുറ്റേണ്ടത്. വെള്ളം വല്ലാതെ പിഴിഞ്ഞു കളയേണ്ടതില്ല. അല്പം നനവ് ബാക്കി നിൽക്കുന്ന രീതിയിൽ വേണം ഇതുപോലെ കെട്ടാൻ. ഇനി ചൂടുകാലമാണെങ്കിൽ തണുത്ത വെള്ളത്തിൽ, അതായത് സാധാരണ താപനിലയിലുള്ള വെള്ളത്തിൽ തുണി മുക്കി പിഴിഞ്ഞ് ഇതേ രീതിയിൽ കെട്ടാം. രാത്രിയിൽ ഇതേ രീതിയിൽ കെട്ടിക്കിടക്കാം. ഇതല്ല രാവിലെയെങ്കിൽ അങ്ങനെ. ഗ്യാസ് ശല്യം ചെയ്യുന്ന നേരത്തെ ചെയ്യാവുന്ന ഏറ്റവും സിമ്പിൾ ടെക്നിക്കാണ് ഈ തുണി ചുറ്റൽ. ഗ്യാസ് പ്രശ്നമുള്ളവർ ആഹാര കാര്യത്തിൽ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. പയർവർഗ്ഗങ്ങൾ പൊതുവെ ആരോഗ്യത്തിന് നല്ലതാണെങ്കിലും ഇത് ഗ്യാസ് ഉണ്ടാക്കും. ഇത്തരക്കാർ ഇത് മുളപ്പിച്ച് കഴിക്കാം. ഇത് ആരോഗ്യത്തിനും കൂടുതൽ നല്ലതാണ്. പാൽ ഗ്യാസ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുവെങ്കിൽ തണുത്ത പാൽ കുടിക്കാം. പാലിൽ ഉയർന്ന അളവിൽ കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് അസിഡിറ്റി ഉണ്ടാകുന്നതിനെ തടയുകയും വയർ ഉൽപ്പാദിപ്പിക്കുന്ന അധിക ആസിഡിനെ ആഗിരണം ചെയ്യുകയും അതുവഴി അസിഡിറ്റിയുടെ ലക്ഷണങ്ങൾ കുറക്കുകയും ചെയ്യുന്നു. ഇത് തണുത്തതാണെന്ന വസ്തുത ആസിഡ് റിഫ്ലക്സ് സമയത്ത് അനുഭവപ്പെടുന്ന എരിച്ചിലിൽ നിന്ന് തൽക്ഷണ ആശ്വാസം നൽകുന്നു. ഇതല്ലെങ്കിൽ തൈരായി കഴിക്കാം. തൈര് ആരോഗ്യത്തിന് കൂടുതൽ ഗുണം നൽകുന്ന ഒന്നാണ്. ഭക്ഷണമല്ലാതെ ചിലർക്ക് ഗ്യാസിന് കാരണമാകുന്നത് ജീവിതശൈലികളാണ്. പുകവലി, മദ്യപാന ശീലങ്ങൾ ഗ്യാസിന് കാരണമാകുന്നവയാണ്. ഇതുപോലെ സ്ട്രെസ്, ഉറക്കക്കുറവ് എന്നിവയെല്ലാം കാരണമാകുന്നു. ഇതെല്ലാം ദഹന പ്രശ്നങ്ങൾ വരുത്തുന്നത് കൂടിയാണ്. ഇത്തരം സ്വഭാവങ്ങൾ നിയന്ത്രിക്കുന്നത് ഒരു പരിധിവരെ പരിഹാരമാകും. ദഹനം ശരിയായി നടന്നാൽ തന്നെ ഈ പ്രശ്നത്തിന് പരിഹാരമാകും. അതുപോലെ മലബന്ധം വരാതിരിക്കുവാനും ഇത് സഹായിക്കും. മലബന്ധം ഗ്യാസുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഗ്യാസ് മലബന്ധത്തിന് ഇടയാക്കും. മലബന്ധവും വയറ്റിൽ ഇത്തരം അസ്വസ്ഥതകൾക്ക് കാരണമാകുന്ന ഒന്നാണ്. അടുക്കളയിൽ തന്നെ പലതരം വസ്തുക്കളും ഗ്യാസ് നിയന്ത്രണത്തിന് സഹായിക്കുന്നുണ്ട്. ഇഞ്ചി ദഹനത്തെ വർദ്ധിപ്പിക്കുകയും വയറ്റിലെ മറ്റു അസുഖങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുന്നു. ഏലക്ക ദഹനത്തെ ഉത്തേജിപ്പിക്കുവാനും ഗ്യാസ് ഒഴിവാക്കുവാനും സഹായിക്കുന്നു. വെളുത്തുള്ളി, ഗ്രാമ്പു എന്നിവയെല്ലാം തന്നെ ഗ്യാസ് പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സഹായിക്കുന്നവയാണ്. ഇതെല്ലാം പരീക്ഷിക്കാവുന്നതാണ്. ധാരാളമായി വെള്ളം കുടിക്കുക, വയർ തണുപ്പിക്കുവാൻ സഹായിക്കുന്നവ കഴിക്കുക, പച്ചക്കറികളും പഴങ്ങളും ശീലമാക്കുക, വ്യായാമം ഗുണം ചെയ്യും.